Hi friends, it's me Priya Hariprasad. Welcome to the world of economics and welcome to my channel. Hope that you all are doing good. In this session, we will discuss the Keynesian theory of employment. Okay, endana Keynesian theory of employment. Appo oru baadu students na doubt ulla oru portion aanu idu endayirikkum Keynesian theory of employment la nammal ezhuthenda kaaryangalu appo valare simple aayittu valare eluppathile nammal innatha session la adu discuss cheyyum already nammal Keynesinte aggregate demand aggregate supply nammal upload cheyittunde playlist la adhe pole thanne Keynesian theory of involuntary unemployment upload cheyittunde adu pole thanne effective demand upload cheyittunde idellam interrelated aanu okay idu ee karyangal ellam kooda include cheynadana Keynesian theory of employment ennu parayanathu appam endayirikkum adinathu ezhunnu namukku nokkam appa degree and pg level students nu valare useful aayittulla karyam thanne aayirikkum try to watch it and share with your friends idvarem ende channel subscribe cheyyadirikkunavaru subscribe cheyya bell icon click cheyya all enna option kooda press cheyya okay then come let's learn together let's begin the class endana Keynesian theory of employment okay appam determination of employment and income nu parayunnathu Keynes inde idile namukaryam aggregate demand aggregate supply equal aavuna point il vechittana le the equilibrium levels of national income and employment are determined by the interaction of aggregate demand curve and aggregate supply curve aggregate demand curve um aggregate supply curve um interact cheyina samayathana aa oru point of intersection laana equilibrium amount of employment fix cheynathu seriyalle aa edu model aanu the Keynes inde model അപ്പം aggregate demand പറഞ്ഞാൽ നമുക്ക് അറിയാം ടോട്ടൽ എന്താ പറയാ volume of goods and services demanded by a country ഒരു കൺട്രിയിൽ മൊത്തം ഉണ്ടാവുന്ന ടോട്ടൽ amount of goods and services demand ചെയ്യുന്ന അല്ലേ ഓക്കെ അപ്പം ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഒരു വർഷത്തിൽ അങ്ങനെ aggregate supply പറഞ്ഞാൽ ഒരു കൺട്രിയിൽ മൊത്തമുള്ള എല്ലാ goods and servicesന്റെയും supply ആണ് aggregate supply എന്ന് പറയുന്നത് ഓക്കെ Upon equilibrium level of income is determined by the equality of AD and AS that does not necessarily indicate the full employment level. Pakshe Keynes in the model, e aggregate demand and aggregate supply equal aumbom employment determine cheyengilum adu orikkalum full employment alla karanam Keynes orikkalum full employment ne support cheyinilla karanam economy la loopholes undavam le unemployment um anganeulla situations undavam seriyalle അപ്പോൾ അദ്ദേഹം പറയുന്നത് അണ്ടർ എംപ്ലോയ്മെൻ്റ് ആണ് എന്ന് വെച്ചാൽ ഫുൾ എംപ്ലോയ്മെൻറ്റിനും തൊട്ട് താഴെയാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ കുറച്ചൊരു കുറവ് ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയുന്നത് ഓക്കെ ബിലോ ദ ലെവൽ ഓഫ് ഫുൾ എംപ്ലോയ്മെൻ്റ് ആയിരിക്കും ഇത് ഈക്വൽ ആവുന്നത് ഓക്കെ അപ്പം നമുക്കറിയാം എപ്പോഴാണോ ആഗ്രിഗേറ്റ് ഡിമാൻഡും ആഗ്രിഗേറ്റ് സപ്ലൈയും ഈക്വൽ ആവുന്ന ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമുക്ക് എംപ്ലോയ്മെൻറ്റ് ഫിക്സ് ചെയ്യാം അപ്പോൾ അതിൻ്റെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ ഉണ്ട് അതിന് മുമ്പ് നമ്മൾ എഫക്റ്റീവ് ഡിമാൻഡ് എന്താണെന്ന് പഠിച്ചിരിക്കണം എഫക്റ്റീവ് ഡിമാൻഡിന് സെപ്പറേറ്റ് ക്ലാസ് ഉണ്ട് പ്ലേലിസ്റ്റിൽ അതൊന്ന് സെർച്ച് ചെയ്ത് കാണുകയും വേണം കേട്ടോ അപ്പോൾ എഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ആഗ്രിഗേറ്റ് ഡിമാൻഡ് ഓർ ടോട്ടൽ സ്പെൻഡിങ് ആണ് മാർക്കറ്റിനെ ക്ലിയർ കട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിമാൻഡാണ് മാർക്കറ്റ് അതായത് നമ്മുടെ ഒരു കൺട്രിയിലെ എല്ലാ കാര്യങ്ങളും എത്ര പ്രൊഡ്യൂസ് ചെയ്തോ അതിനെ ക്ലിയർ കട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡിമാൻഡാണ് എഫക്റ്റീവ് ഡിമാൻഡ് എഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ പ്ലസ് ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ പ്ലസ് കൺസംഷൻ ആണ് നമ്മുടെ കൺസംഷൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ ഇത് മൂന്നും കൂടെ ആഡ് ചെയ്തതാണ് എഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറയുന്നത് മനസ്സിലായില്ലേ അപ്പോൾ നമ്മൾ എത്ര എക്സ്പെൻഡിച്ചർ നമ്മുടെ കയ്യിൽ നിന്നും കൺസംഷനും ഇൻവെസ്റ്റ്മെൻറ്റിനും ഗവൺമെൻറ് എക്സ്പെൻഡിച്ചറും എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ഡിമാൻഡ് ഉണ്ടാവുക മനസ്സിലായില്ലേ അതാണ് എഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറയുക എഫക്റ്റീവ് ഡിമാൻഡിൻ്റെ ക്ലാസ് നമ്മൾ സെപ്പറേറ്റ് കാണണമെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ക്ലാസ്സിൽ നമ്മൾ അതല്ല ഡിസ്കസ് ചെയ്യുന്നത് അപ്പം ഡിറ്റർമിനൻസ് ഓഫ് എഫക്റ്റീവ് ഡിമാൻഡ് ആൻഡ് സോ ഓഫ് ഇക്വിലിബ്രിയം ലെവൽ ഓഫ് നാഷണൽ ഇൻകം ആൻഡ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് ഏത് തന്നെയാണ് ഈ ആഗ്രിഗേറ്റ് ഡിമാൻഡും ആഗ്രിഗേറ്റ് സപ്ലൈയും ആണ് അതായത് ആഗ്രിഗേറ്റ് ഡിമാൻഡും ആഗ്രിഗേറ്റ് സപ്ലൈയും ഈക്വൽ ആയാൽ ആ പോയിന്റിനെയും എഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറയും ആ പോയിന്റിൽ വെച്ചിട്ട് തന്നെ എംപ്ലോയ്മെൻറ്റ് എന്ത് ചെയ്യുകയും ചെയ്യും ഡിറ്റർമിൻ ചെയ്യുകയും ചെയ്യും അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഇതിനകത്ത് നോട്ട് ചെയ്യാൻ പറ്റും അല്ലേ ആഗ്രിഗേറ്റ് ഡിമാൻഡും ആഗ്രിഗേറ്റ് സപ്ലൈയും ഈക്വൽ ആയി കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനെ നമുക്ക് എഫക്റ്റീവ് ഡിമാൻഡ് എക്കോണമിയിൽ ഉണ്ടായി എന്ന് പറയാം ആ ഒരു പോയിന്റിൽ തന്നെ ഇക്വിലിബ്രിയം ലെവൽ ഓഫ് എംപ്ലോയ്മെൻ്റ് എന്ത് ചെയ്യുകയും ചെയ്യും ഫിക്സ് ചെയ്യുകയും ചെയ്യും മനസ്സിലായില്ലേ ഓക്കെ ദൻ അപ്പം ഇത് അതിൻ്റെ ഒരു എലാബറേറ്റഡ് ഫോംസ് ആണ് ആഗ്രിഗേറ്റ് ഡിമാൻഡ് സി പ്ലസ് ഐ പ്ലസ് ജി ഓക്കെ ടോട്ടൽ എക്സ്പെൻ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തതാണ് നമ്മൾ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ പിന്നെ ആഗ്രിഗേറ്റ് സപ്ലൈ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയാം എത്രത്തോളം ഉണ്ട് എല്ലാ ഗുഡ്സ് ടോട്ടൽ എമൗണ്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സം ടോട്ടൽ ഓഫ് എന്താ പറയുക സപ്ലൈ ഓഫ് ഓൾ ഗുഡ്സ് ആൻഡ് സർവീസസ് ആണത് അല്ലേ ആഗ്രിഗേറ്റ് സപ്ലൈ എന്ന് പറയുന്നത് ഇനി നമുക്ക് ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷനിൽ പോകാം കെനീഷ്യൻ തിയറി ഓഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ ഇതാണ് എക്സ് ആക്സിസിൽ എംപ്ലോയ്മെൻറ്റ് ലെവലും വൈ ആക്സിസിൽ റെസീപ്സ് നമുക്ക് എന്തൊക്കെയാണോ റെസീപ്സ് അതാണ് വൈ ആക്സിസിൽ മെഷർ ചെയ്യുന്നത് ഇതാ കണ്ടോ നമുക്ക് ടു കേർവ്സ് ഉണ്ട് ആഗ്രിഗേറ്റ് ഡിമാൻഡും ആഗ്രിഗേറ്റ് സപ്ലൈയും
ഓക്കെ, ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു തിയറിയിൽ പറയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പോയിന്റ് ഓഫ് ഇൻ്റർസെക്ഷൻ ഉണ്ടല്ലോ, അതിലാണ് ഈ എന്ന് പറയുന്ന പോയിന്റ്, അതാണ് എഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ട് ഇക്വിലിബ്രിയം ലെവൽ ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്ത് ചെയ്യുകയാണ്? ഫിക്സ് ചെയ്യുകയാണ്. ശരിയല്ലേ? അവിടെ വെച്ചിട്ട് ഇക്വിലിബ്രിയം ലെവൽ ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്ത് ചെയ്യുകയാണ്? ഫിക്സ് ചെയ്യുകയാണ്. അതാണ് എന്തെന്ന് പറയുന്നത്, കെനീഷ്യൻ തിയറി ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതിനെയാണ് കെനീഷ്യൻ തിയറി ഓഫ് എംപ്ലോയ്മെൻറ്റ്. അപ്പം ഈ ഒരു ഡയഗ്രത്തിൻ്റെ എക്സ്പ്ലനേഷൻ നമുക്ക് എഴുതാറിയാം. എക്സ് ആക്സിസിൽ ഇതാണ് മെൻഷൻ ചെയ്യുന്നത്, വൈ ആക്സിസിൽ ഇതാണ്, എ ഡി ആഗ്രഗേറ്റ് ഡിമാൻഡാണ്, എ എസ് ആഗ്രഗേറ്റ് സപ്ലൈ ആണ്, ഇ എന്ന് പറയുന്നത് ഇക്വിലിബ്രിയം പോയിൻ്റ് ആണ്. ഇവിടെ വെച്ചിട്ട് എംപ്ലോയ്മെൻറ്റ് ഫിക്സ് ചെയ്യുന്നു. ഈ ഒരു വേരിയേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല ഇവിടെ, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ എംപ്ലോയ്മെൻറ്റ് കെയ്ൻസിൻ്റെ മോഡലിൽ ഡിറ്റർമിൻ ചെയ്യുന്നു. ശരിയല്ലേ? ഓക്കെ, ഇതെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കെനീഷ്യൻ തിയറി ഓഫ് എംപ്ലോയ്മെൻറ്റിൽ എഴുതുന്നത്. ഇതിൻ്റെ ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ്റെ എക്സ്പ്ലനേഷൻ ആണ് ഇത് അല്ലേ. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പം ആർക്കും സംശയം പാടില്ല. കെയ്ൻസിൻ്റെ തിയറി ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ മാത്രം നമ്മൾ ഉൾപ്പെടുത്തിയാൽ മതി. എ ഡി എ എസ് ഇൻ്റർസെക്ഷൻ, എഫക്റ്റീവ് ഡിമാൻഡ്, ഇക്വിലിബ്രിയം ലെവൽ ഓഫ് എംപ്ലോയ്മെൻറ്റ് ഫിക്സ് ചെയ്യുന്നു. ഓക്കെ, സോ മേക്ക് ഇറ്റ് ക്ലിയർ, റിപ്പീറ്റ് ദ വീഡിയോ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള ഒരു തിയറിയാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. അപ്പോൾ സ്റ്റുഡൻസിന് കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വളരെ സ്പീഡായിട്ടുള്ള ഒരു പോർഷൻ നമ്മൾ ഇന്ന് അവിടെ ചെയ്തത്. ഓക്കെ, വീണ്ടും ഇതേപോലെ വേറൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. താങ്ക് യു, താങ്ക്സ് അലോട്ട്, ടേക്ക് കെയർ, ബൈ.